ഡ്രീം ടോം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞാൻ ഇൻട്രോ പറയുന്നത് കൊല്ലത്തെ വളരെ വ്യത്യസ്തമായ, വളരെ അതിമനോഹരമായ, വളരെ ചെറിയൊരു യാത്രയിലൂടെ കണ്ടുമുട്ടാം അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. മീൻപിടിപ്പാറ. പിറകിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരു അല്പം ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ വന്നപ്പോഴേക്കും കുറച്ച് ഇരുട്ടിപ്പോയി. അപ്പോൾ കൊല്ലത്തെ കൊട്ടാരക്കര ഭാഗത്തുള്ള മീൻപിടിപ്പാറയിലെ വിശേഷങ്ങളുമായാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഡ്രീം ടെക് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്ര നേരം പങ്കുവെച്ചുകൊണ്ടിരുന്നത് കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് അഫ്സൽ.